Hi students, today we can discuss a new topic, that is voltage multipliers. Okay, this is specific rectifier for a weird circuit. So first we have to define this voltage multiplier, then we have to discuss the working of that voltage multipliers. Okay, so we can define this voltage multiplier circuit. It's a special type of circuit. It delivers a DC output which will be a multiple of peak AC input voltage. Peak AC input voltage. That means give an output. There is DC output AC input voltage. We get an DC output. DC output. And a DC, the output voltage, if you are writing this V out, output voltage, another DC voltage, DC voltage that is equal to V out, it will be a multiple of Vm. That means if the input voltage is V in represent Vm sin omega t, as usual, either AC wave and Vm sin omega t, output and the peak voltage is multiple. Output. This is the special property of that voltage multiplier. And the rectification of our version is the rectification of the AC DC. DC voltage written AC. Discussion the output voltage is n times multiple of that input, peak input AC voltage in the multiplier. Voltage multiplier circuit. Now, we have different types of voltage multiplier. N is equal to 2. V out is equal to 2Vm. Output voltage is the peak input voltage. Voltage double. N is equal to 3. N is 3 V out is equal to V out is equal to 3Vm. Then triple right tomorrow. That is voltage triple. According to the value of n, we can classify this circuit for different circuit. So this is the basic definition of that voltage multiplier circuit and also different classification of that voltage multiplier circuit. Usually we are using diodes and capacitors for the construction of this voltage multiplier. Voltage multiplier circuit using diode capacitor and use different types of circuit multiplier double room triple room Now we can discuss the working of half wave voltage doubler. Okay. So this is a circuit which will give a DC output that is a multiple or double of that input voltage. Input voltage the peak input voltage double anadile output that namukku kittam. Idana idinte pratheka. Appo idu engenaanu idinte construction enna nokkana idu working engenaanu nokkana. So nethe njan parannu usually this voltage multiple circuit is a combination of diodes and capacitors. So here we are taking a capacitance and then the diode, the input voltage AC voltage is given here, then there is a diode, then there is a capacitance, then there is a load resistance RL. Okay, this is the diagram of that half wave voltage. This is VE,
we are giving a V in voltage. We are representing this capacitor as C1 and these as D1 and these as D2 and these as C2 and this load resistance. Okay, so this is the diagram that of a voltage regular. You can see how we get output voltage is just twice of that peak input voltage. അതിനു വേണ്ടിയിട്ട് രണ്ട് കേസാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇത് യൂഷ്വലി റെക്ടിഫിക്കേഷൻ ഒക്കെ പറയുന്ന സമയത്ത് നമ്മൾ പോസിറ്റീവും നെഗറ്റീവും ഹാഫ് സൈക്കിൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അതേപോലെ ഇവിടെ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തത് ഡൂറിംഗ് നെഗറ്റീവ് ഹാഫ് സൈക്കിൾ. നെഗറ്റീവ് ഹാഫ് സൈക്കിൾ എന്ന് സംഭവിക്കുന്നത് ഒക്കെ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ. അപ്പൊ അത് മനസ്സിലാക്കാൻ വേണ്ടി എളുപ്പത്തിന് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് ഡയഗ്രം ഒന്ന് മാറ്റി വരയ്ക്കാം. അപ്പൊ അതായത് ഇത് നെഗറ്റീവും ഇത് പോസിറ്റീവും അല്ലെ, ഇത് നെഗറ്റീവ് ഇത് പോസിറ്റീവ്. അപ്പൊ എന്തുണ്ടാകും, ഇത് നെഗറ്റീവ് ആകുന്ന സമയത്ത് ഈ ഡയോഡ് ഫോർവേഡിൽ വരും, ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് ഈ ഡയോഡ് റിവേഴ്സിൽ വരും. സോ വി ക്യാൻ ഡ്രോ ദി ഇക്വലന്റ് ഡയഗ്രം. എങ്ങനെ വരയ്ക്കാം, ഇത് സി, ഇതിനോട് ഒരു കപ്പാസിറ്റൻസ്, പിന്നെ ഇതൊരു ഡയോഡ് ഫോർവേഡ് ബയസ് ആയതുകൊണ്ട് അതിനൊരു വയറും ഉണ്ട്, സ്മൂത്ത് ആയിട്ട് ഒരു കണക്ഷൻ വരുന്ന ഒരു വയർ പോലെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നു. പിന്നെ എന്ത് വരും, ഇവിടുന്ന് ഇവിടെ ഒരു കപ്പാസിറ്റൻസ്, ദെൻ ഇവിടെ ഒരു ലോഡ് റെസിസ്റ്റൻസ് അല്ലേ, ആർ എൽ, ദിസ് ഇസ് കപ്പാസിറ്റൻസ് C2, ദിസ് C1 അല്ലേ. ഈ ഒരു കണക്ഷൻ അവിടെ ഉണ്ടാവില്ല, കാരണം എന്താണ്, ഇത് ഇവിടെ ഇങ്ങോട്ട് ഒരു കറന്റ് കണ്ടക്ഷൻ വരില്ല, അത് റിവേഴ്സ് ബയസ് ആയതുകൊണ്ട് ഇവിടെ കട്ട് ചെയ്ത പോലെ ഉണ്ടാവും, ഇതൊരു സ്മൂത്ത് കണക്ഷൻ വരുന്ന പോലെ ഉണ്ടാവും. ഓക്കെ, സോ ഇത് വി ഇൻ വോൾട്ടേജ് ആണ്, ദിസ് കപ്പാസിറ്റൻസ്, ഇത് മൈനസ് പ്ലസ് ആണുള്ള വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് പറയാം, ഇവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ എന്ത് പറയാൻ പറ്റും, അതായത് ഈ ഒരു ഇൻപുട്ട് വോൾട്ടേജ് ഇവിടെ വരുന്നത് കൊണ്ട് തന്നെ ഈ കപ്പാസിറ്റൻസ് എന്ത് ചെയ്യും, കപ്പാസിറ്റൻസ് വിത്ത് ചാർജ്, ഈ ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ കപ്പാസിറ്റൻസ് ചാർജ് ചെയ്യാൻ തുടങ്ങും. ഏത് വരെ ചാർജ് ചെയ്യും, ഇതിന്റെ പീക്ക് വാല്യൂ നമ്മൾ VS പീക്ക് എന്ന് എടുക്കുകയാണെങ്കിൽ this V V is equal to some, if you are writing this V in as VS peak into sin omega t എന്ന് എഴുതുകയാണെങ്കിൽ ഇറ്റ് വിൽ ചാർജ് ദിസ് കപ്പാസിറ്റി ടു എ മാക്സിമം വാല്യൂ ഓഫ് VS peak. നമ്മൾ എടുക്കുകയാണ് VS peak, ഇത് സർക്യൂട്ട് ചാർജിങ് ആണ്, ചാർജിങ് അവിടെ നടക്കും. ഇതിന്റെ കേസിൽ ഈ ഫിനിഷ്യലി നമ്മൾ കപ്പാസിറ്റൻസ് ഇതിൽ കണക്ട് ചെയ്യുന്ന സമയത്ത് ചാർജ്ഡ് കണ്ടീഷൻ ആവുന്നുണ്ടെങ്കിൽ, അത് ഒരു സർക്യൂട്ടിലൂടെ നമ്മൾ കപ്പാസിറ്റൻസിനെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇഫ് ഇറ്റ് ഈസ് ഇൻ ഇനീഷ്യലി ഇൻ എ ചാർജ്ഡ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ എന്തെയും ഇത് ഈ ഒരു സർക്യൂട്ടിലൂടെ അത് ഡിസ്ചാർജ് ചെയ്യും. നമ്മൾ അങ്ങനെ ഫോക്കസ് ചെയ്യില്ല, കാരണം അല്ലാണ്ട് വേറൊരു പ്രോസസ് അവിടെ നടക്കുന്നില്ല. അപ്പോൾ ഇഫ് ദ C2 ഇസ് ഇൻ ഇനീഷ്യലി ചാർജ്ഡ് കണ്ടീഷൻ, ഇറ്റ് വിൽ ഡിസ്ചാർജ് ത്രൂ ദാറ്റ് ഇൻഡക്റ്റൻസ്. ഇവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ് C1 വിൽ ചാർജ് ടു എ മാക്സിമം വാല്യൂ, ചാർജ് ടു എ VS പീക്ക്, ആൻഡ് C2 വിൽ ഡിസ്ചാർജ് ടു ദാറ്റ് RL. ഈ അവിടെ എഴുതണം, ഈ ഇറ്റ് ഈസ് ഇൻ ഇനീഷ്യലി ചാർജ്ഡ് കണ്ടീഷൻ, ചാർജ്ഡ് കണ്ടീഷൻ. അപ്പൊ ഇതാണ് ഫസ്റ്റ് നെഗറ്റീവ് ഹാഫ് സൈക്കിളിൽ നടക്കുന്ന പോലെ പ്രോസസ്. ഈ ഡയോഡ് ഫോർവേഡ് ബയാസ്, ഈ ഡയോഡ് റിവേഴ്സ് ബയാസ് ആണ്, അപ്പൊ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. നൗ വി വാണ്ട് ടു ഡിസ്കസ് ദി വാട്ട് ഈസ് ദ പ്രോസസ് ഇൻവോൾവ്ഡ് ഡ്യൂറിംഗ് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ. ഓക്കെ, പോസിറ്റീവ് ഹാഫ് സൈക്കിളിൽ എന്താ നടക്കുന്നത് നോക്കണം. അപ്പൊ ഇവിടെ ഓർമ്മിച്ചിരിക്കേണ്ട പോയിന്റ് ഇത്രയേ ഉള്ളൂ, നിലവിലെ സിറ്റുവേഷനിൽ ഈ C1 എന്തിൽ കിടക്കുകയാണ്, മാക്സിമം ചാർജ് ചെയ്ത് നിൽക്കുകയാണ്, ചാർജ്ഡ് ഇതിലാണ് അത് കിടക്കുന്നത്. ഇനി അത് വെച്ചുകൊണ്ട് നമുക്ക് അടുത്തതൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ഡ്യൂറിംഗ് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ, ഡ്യൂറിംഗ് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ. ഓക്കെ, ഡ്യൂറിംഗ് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ എന്താ സംഭവിക്കുന്നത് നോക്കാം. അപ്പൊ ഈ വാട്ട് ചെയ്ത് പോളാരിറ്റിക്ക് ഇത് പോസിറ്റീവ് ആകും, ഇത് നെഗറ്റീവ് ആകും. ഓക്കെ, നെഗറ്റീവ് ആകും. അപ്പൊ എന്തുണ്ടാവും, സിമ്പിളായിട്ട് നമുക്ക് പറയാം, ഈ ഡയോഡ് എന്താ ഇങ്ങോട്ടൊരു കണക്ഷൻ വരില്ല, കാരണം ഡയോഡ് റിവേഴ്സ് ബയാസിലായി പോയി, അതുകൊണ്ട് ഇവിടത്തേക്ക് ഒരു കണക്ഷൻ വരില്ല. ഇഫ് യു ഡ്രോ ദാറ്റ് ഇക്വലന്റ് ഡയഗ്രാം, ദിസ് കപ്പാസിറ്റൻസ് C1 അല്ലേ, C1 ദെൻ ഇങ്ങനെ അല്ലേ, ഡയോഡ് അല്ലെങ്കിൽ അതൊരു ഡയോഡിന്റെ കണക്ഷൻ ആണ് ഇക്വലന്റ് ഒരു ലൈൻ വയറാണ്. സോ ദിസ് ഇസ് റെസിസ്റ്റൻസ് R, this is C2, this is C1. Okay, so here this is positive and this is negative. All right.
ഇങ്ങനെയായിട്ട് മാറും. അത് ജസ്റ്റ് ഇതൊരു വയറായിട്ട് റെപ്രസെന്റ് ചെയ്തതിനാൽ ഇങ്ങോട്ടൊരു കണക്ഷൻ ഉണ്ടാവില്ല. അപ്പൊ ഇതൊരു നേരെ വയറും ഇതില്ലാത്ത പോലെ ഉണ്ടാവും. അപ്പൊ ഇതായിരിക്കും ഇതിന്റെ ഒരു പ്രസന്റ് കണ്ടീഷൻ. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് സീമൺ എന്തിനാണ് കിടക്കുന്നത്, നേരത്തെ ഇത് നെഗറ്റീവും പോസിറ്റീവും, നേരത്തെ നെഗറ്റീവ് ഇവിടെയും പോസിറ്റീവ് വന്ന സമയത്ത് ഇത് ചാർജ് ചെയ്തിട്ടുണ്ട്, വി എസ് പിക്ക് ചാർജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതായത് അതിന്റെ പൊളാരിറ്റി എന്നത് നേരത്തെ അത് ഇനീഷ്യലി അതിനൊരു വോൾട്ടേജിന്റെ, ദാറ്റ് ഇസ് വി എസ് പിക്ക് വോൾട്ടേജിന്റെ ചാർജ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു പോസിറ്റീവ് പൊളാരിറ്റി പൊട്ടൻഷ്യൽ വെച്ച് നമുക്ക് കിട്ടുന്നത് പോസിറ്റീവ് നെഗറ്റീവ് ഇതിന്റെ ഇത് വരും അല്ലെ. അതായത് ഈ ഒരു ഡ്യൂ ടു ദിസ് സോഴ്സ്, ഈ ഒരു സോഴ്സ് ഇവിടെ വരുന്നതുകൊണ്ടാണ് ഇതിന്റെ ചാർജിങ് കൊണ്ട് നടക്കുക. അപ്പൊ ഓൾറെഡി ദിസ് സി വൺ ഇസിന്റെ ചാർജ്ഡ് കണ്ടീഷൻ ഫ്രം ദി നെഗറ്റീവ് ഹാഫ് സൈക്കിൾ, ദാറ്റ് വാല്യൂ ഇസ് ഈക്വൽ ടു വി എസ് പി. ഓക്കെ, നൗ വി ക്യാൻ ചെക്ക് ദ വാട്ട് ഇസ് ദ വോൾട്ടേജ് അക്രോസ് ദിസ് വി സി ടു എത്ര അടങ്ങ് നോക്കാൻ പറ്റും. സോ ഈ ഒരു ലൂപ്പ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളൊരു ലൂപ്പ് കൺസിഡർ ചെയ്യാനെങ്കിൽ പറയാൻ പറ്റും അതിന്റെ അക്രോസുള്ള വോൾട്ടേജ് നമ്മൾ മാക്സിമം വോൾട്ടേജ് തന്നെ എടുക്കുകയാണെങ്കിൽ വി എസ് പി. അപ്പം നെഗറ്റീവ് നിന്ന് പോസിറ്റീവിലേക്ക് വി എസ് പി നീങ്ങുന്നു, ദെൻ അഗെയിൻ ദിസ് നെഗറ്റീവ് ടു പോസിറ്റീവ് അതും വി എസ് പി ആണ് അല്ലെ. ഇങ്ങനെ ഡയറക്ഷൻ കൂട്ടാണ് എടുക്കുന്നത്, നെഗറ്റീവ് ടു പോസിറ്റീവ് നമ്മൾ പോസിറ്റീവ് ആയിട്ട് എടുക്കുന്നു. അപ്പോൾ മാക്സിമം വോൾട്ടേജ് വി എസ് പി ആണ് എടുത്തത്. അതേപോലെ സി വൺ അപ്പോൾ കപ്പാസിറ്റൻസ് നേരത്തെ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന്റെ പൊളാരിറ്റി പറയുന്നത് നെഗറ്റീവ് ടു പോസിറ്റീവ്. ഇത് എവിടുന്നാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കൊടുത്തത് ഇവിടെ നെഗറ്റീവും ഇവിടെ പോസിറ്റീവും ആയിരുന്നു, അതിൽ നിന്നാണ് ഇതിങ്ങനെ വന്നിട്ടുള്ളത്. വി എസ് പി വി എസ് പിക്ക് മൈനസ് വി സി ടു സീക്വൽ ടു സീറോ അല്ലെ. ഇത് എങ്ങനെയാണ് നോക്കുന്നത്, ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഫ്രം ദിസ് ടു മൈനസ് ടു പ്ലസ് വി എസ് പി, മാക്സിമം വോൾട്ടേജ് ഇൻപുട്ട് വോൾട്ടേജ് വി എസ് പിക്ക് നിന്നു. അതേപോലെ ഇവിടുന്ന് മൈനസ് പ്ലസ് ആണ്, അവിടെ നേരത്തെ ഓൾറെഡി അത് ചാർജ് ചെയ്ത കണ്ടീഷൻ വി എസ് പിക്കിലാണ്. സോ വി എസ് പിക്ക് ഇതിന് നേരെ ഓപ്പോസിറ്റ്, ഇത് മൈനസ് പ്ലസ്, ഇത് മൈനസ് പ്ലസ്, ഇത് പ്ലസ് മൈനസ്. അപ്പൊ മൈനസ് വി സി ടു സീക്വൽ ടു സീറോ കെ വി എൽ വെച്ച് നമുക്ക് എഴുതാൻ പറ്റും. ഒരു വി എൻ റൈറ്റ് ദിസ് വി സി ടു സീക്വൽ ടു ടു ടൈംസ് വി എസ് പിക്ക്, വി സി ടു സീക്വൽ ടു ടു ടൈംസ് ദാറ്റ് വി എസ് പിക്ക്. ഓക്കെ അല്ലേ. അത് സോറി, ഔട്ട്പുട്ട് വോൾട്ടേജ് അക്രോസ് ദാറ്റ് കപ്പാസിറ്റൻസ് ഈസ് ടോയ്സ് ദാറ്റ് ഓഫ് ദി ഇൻപുട്ട് പീക്ക് ഇൻപുട്ട് വോൾട്ടേജ്. ഓക്കെ, അത് അവിടെ എന്താണ് ഒരു ഡബ്ലിംഗ് ആണ് ഒരു പ്രോസസ്സ് അവിടെ നടക്കുകയാണ്, മൾട്ടിപ്ലിക്കേഷൻ നടന്നു. അതായത് ഒരു കംപ്ലീറ്റ് സൈക്കിൾ കഴിയുന്ന സമയത്ത് എന്തുണ്ടായി, ഇഫ് യു ടേക്ക് ദ ഔട്ട്പുട്ട് വോൾട്ടേജ് അക്രോസ് ദിസ് ലോഡ് റെസിസ്റ്റൻസ് വി ഗെറ്റ് ആൻ ഔട്ട്പുട്ട് ഡി സി വോൾട്ടേജ് ദാറ്റ് വിൽ ബി ദ ജസ്റ്റ് ചോയ്സ് ഓഫ് ദാറ്റ് ഇൻപുട്ട് വോൾട്ടേജ്, ചോയ്സ് ഓഫ് ദാറ്റ് ഇൻപുട്ട് വോൾട്ടേജ്. അപ്പോൾ ദിസ് ഈസ് എ വർക്കിംഗ് ഓഫ് ദാറ്റ് വോൾട്ടേജ് ഡബിൾ. അതായത് ഡ്യൂറിംഗ് പോസിറ്റീവ്, സോറി, ഡ്യൂറിംഗ് നെഗറ്റീവ് ഹാഫ് സൈക്കിൾ സി വൺ വിൽ ചാർജ് ടു എ മാക്സിമം വാല്യൂ, ഡ്യൂറിംഗ് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ this input voltage and this C1 will charge this second capacitance into a voltage of 2 VS peak. ഇത് ഇങ്ങനെ എഴുതണമെന്ന് ആവശ്യമൊന്നുമില്ല, സിമ്പിൾ ലോജിക്ക് നിങ്ങൾ ഉപയോഗിച്ചാലും അത്. ഇവിടെ മൊത്തം ഇതിനെ ചാർജ് ചെയ്യുന്നത് ഈ ഒരു സി വണ് അക്രോസുള്ള വോൾട്ടേജും ഇത് രണ്ടും കൂടി കൂടിയിട്ടാണ് ഇതിനെ ചാർജ് ചെയ്യുക. ആ ടോട്ടൽ വോൾട്ടേജ് എന്ന് പറയുന്നത് ടോയ്സ് ദാറ്റ് ഓഫ് പീക്ക് ഇൻപുട്ട് വോൾട്ടേജ് ആയിരിക്കും. സോ ദിസ് ഈസ് ദ സിമ്പിൾ വർക്കിംഗ് ഓഫ് ദാറ്റ് വോൾട്ടേജ് ഡബിൾ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അത് രണ്ട് സൈക്കിൾ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്തത്. ഒരു ഫസ്റ്റ് സൈക്കിൾ കൺസിഡർ ചെയ്തു, അപ്പൊ സി വൺ ആണ് അതുണ്ടാവുക. സെക്കൻഡ് സൈക്കിൾ കൺസിഡർ ചെയ്യുമ്പോൾ സി ടു ആണ് ഉണ്ടാവുക. അപ്പൊ എപ്പോഴും ഒരു ഒരു കംപ്ലീറ്റ്, അതായത് ഒരു എന്താ പറയുക, ഹാഫ് എ വോൾട്ടേജ് ഡബിൾ ആണ്. അതായത് ഇപ്പോൾ ഇങ്ങനെ ഒരു ഈ ഇൻപുട്ട് വേവ് ഇങ്ങനെ, സോറി, നമ്മൾ നെഗറ്റീവ് ആണ് ആദ്യം ഉണ്ടായിരുന്നത്, ഇങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ ദിസ് ഈസ് എ ഇൻപുട്ട് വോൾട്ടേജ് എങ്കിൽ സി ടുവിന്റെ അക്രോസ് നമ്മളൊന്ന് ജസ്റ്റ് അല്ലെങ്കിൽ ഓരോ ഡിസ്റ്റൻസിന്റെ അക്രോസ് എടുക്കുകയാണെങ്കിൽ ഒരു ഇത് കഴിയുന്ന സമയത്ത് എന്തുണ്ടാവും, ഇവിടെ ഒരു മാക്സിമം ഒരു 2 വി എസ് പീക്ക് ഉണ്ടാവും. ഇനി വീണ്ടും ഒരു സൈക്കിൾ കഴിയുമ്പോൾ നെക്സ്റ്റ് അടുത്ത് ഇവിടെ അത് ഒരു 2 വി എസ് പീക്ക്. ഓക്കെ, അത് ഒരു സൈക്കിൾ കഴിയുന്ന സമയത്താണ്, ഒരു പോസിറ്റീവ് ഹാഫ് സൈക്കിൾ കഴിയുമ്പോഴാണ് ഇവിടെ 2 വി എസ് പീക്ക്, സോറി, പോസിറ്റീവ് നെഗറ്റീവ് ഫുൾ സൈക്കിൾ കഴിയുന്ന സമയത്താണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതേപോലെ അടുത്ത ക്രോസ് എന്താ ചെയ്യുക, അടുത്തത് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും, അടുത്ത നെഗറ്റീവ് വരുന്ന സമയത്ത് വീണ്ടും ഈ ഭാഗം ഉണ്ടാകില്ല. അപ്പൊ വീണ്ടും ഈ സി വണ് ചാർജ് ചെയ്യും, ഈ സി ടു എന്തെങ്കിലും, സി ടു ഇപ്പൊ കിട്ടിയ ചാർജുകളൊക്കെ ഇതിലൂടെ ഡിസ്ചാർജ് ചെയ്യും. പിന്നെ അടുത്ത സൈക്കിൾ വരുമ്പോൾ വീണ്ടും അത് ഇതിലൂടെ ചാർജ് ചെയ്യും 2 വി എസ് പിക്ക്. അപ്പൊ ഇതിനൊരു ഹാഫ് എ വോൾട്ടേജ് ഡബിളർ എന്ന് പറയാൻ കാരണം ഇതിന് ഇവിടെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നില്ല, നെഗറ്റീവിന് ഇവിടെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നില്ല. ഒരു സൈക്കിൾ പോസിറ്റീവ് ആകുന്ന സമയത്താണ് ഈ സി ടു ഫുൾ ചാർജ് വരുന്നത്, പിന്നെയും ഈ നെഗറ്റീവിന് കിട്ടുന്നില്ല, പിന്നെയും ഒരു പോസിറ്റീവ് വരുമ്പോൾ അത് വരുന്നത്. അതായത് നമ്മളൊരു ഹാഫ് എ റെക്ടിഫയർ പോലെയൊക്കെ ഉണ്ടാവും. അതായത് ഹാഫ് എ റെക്ടിഫയർ എങ്ങനെയാണ്, ഒരു പോസിറ്റീവ് ഹാഫ് സൈക്കിൾ കിട്ടിയാൽ പിന്നെ നെഗറ്റീവിൽ കിട്ടില്ല, ഇന്റർമീഡിയറ്റ് ആണ്. അതേപോലെ വേറൊരു തരത്തിലാണ് ഇവിടെയും വരുന്നത്. അതായത്
ഒരു ഒരു സൈക്കിൾ, അതായത് നെഗറ്റീവും പോസിറ്റീവും കഴിയുമ്പോഴാണ് സി ടു ചാർജ് ചെയ്തത്, പിന്നെ അടുത്ത നെഗറ്റീവും പോസിറ്റീവും കഴിയുമ്പോഴാണ് വീണ്ടും സി ടു ചാർജ് ചെയ്തത്. അങ്ങനെയാണ് ആ പ്രോസസ് റിപ്പീറ്റ് ചെയ്ത് പോകുന്നത്. അതായത് ജസ്റ്റ് ഒന്നും ഇല്ല, ആ കപ്പാസിറ്ററിന്റെ ചാർജിങ് അനുസരിച്ചിട്ട് നമ്മൾ പറയുന്നുള്ളൂ. അതായത് സി വൺ ബിൽ ചാർജ് ഇൻ നെഗറ്റീവ് ആ സൈക്കിൾ, സി ടു ബിൽ ചാർജ് ടു വാല്യൂ ടു ടൈംസ് ദാറ്റ് പീക്ക് ഇൻപുട്ട് എ സി വോൾട്ടേജ് ഡ്യൂറിംഗ് പോസിറ്റീവ് ആ സൈക്കിൾ, ഓർ വി ഗെറ്റ് ദി ഔട്ട്പുട്ട് ഓൺലി ഫോർ ദാറ്റ് for one cycle, for positive half cycle. So we are calling this as half wave voltage double. Another version of that rectification ആണ് ഇവിടെയും ഒരു എ സിനെ ഡി സി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്, ബട്ട് ഒരു രൂപത്തിലാണ് കിട്ടുന്നത്, പക്ഷെ അതിന്റെ വേറൊരു വേർഷൻ. സോ ദിസ് ഈസ് ദ വർക്കിംഗ് ഓഫ് ദാറ്റ് ഹാഫ് വേവ് വോൾട്ടേജ് മൾട്ടി സോറി ഡബിൾ ഹാഫ് വേവ് വോൾട്ടേജ് ഡബിൾ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, താങ്ക് യു.